ദേവനാം മാത്തുപിടാറാകട്ടെ. ഞാൻ ആദ്യം ഒരു വാക്യം വായിച്ചുകൊണ്ട് തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നാണ് ആ വാക്യം. ഇത് പഴയ നിയമത്തിലെ നോവലിനെ കുറിച്ചാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം ദൈവത്തിൻ്റെ കരുണയും കൃപയുമാണ് എന്നെ ഇത്ര എത്തിച്ചത്. അങ്ങനെ ഒരു ഇങ്ങനെ ഇത്രയും വലിയൊരു അനുഗ്രഹം പ്രാപിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് എനിക്ക് അറിയാം. എന്നാൽ ദൈവം എന്നോട് കരുണ കാണിച്ചു, ഞങ്ങളുടെ ടീമിനോട് കരുണ കാണിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം ഒരുപാട് പ്രതികൂലമായ സാഹചര്യമായിരുന്നു ഈ 2 വർഷം ഉണ്ടായിരുന്നത്. 2019 തൊട്ട് 2021 ഇന്ന ദിവസം വരെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ലോകം തന്നെ മാറ്റിമറിച്ച ഒരുപാട് സംഭവങ്ങൾ നടന്നു. അത് ഞങ്ങളെയും വളരെ മോശമായിട്ട് തന്നെ ബാധിക്കുകയുണ്ടായി. എന്നാൽ ദൈവം ഇതിലൂടെയൊക്കെ നടത്തി അവസാനം അങ്ങനെ എൻ്റെ സ്വപ്നത്തിൻ്റെ അരികിലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. അങ്ങനെ അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കാരണം ദൈവത്തിന് അല്ലാണ്ട് ഇങ്ങനെ ഞാൻ എങ്ങനെ എങ്ങനെ എത്തി എന്നുള്ളത് എനിക്കെന്നൊരു ചോദ്യചിഹ്നമാണ്. അർഹിക്കാത്ത നന്മകളാണ് ദൈവം എപ്പോഴും തന്നിട്ടുള്ളത്, വിചാരിക്കാത്ത നന്മകളാണ് എന്നും ദൈവം തന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരുപാട് വേൾഡ് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടി ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു ഇന്ത്യൻ ടീമിന്. എന്നാൽ ഞങ്ങളുടെ റാങ്ക് മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു 4-4 മെൻസ് റിലേ ടീമിന്. എന്നാൽ അവിടെ ഒന്നും ഈ കൊറോണ കാരണം പോകാൻ സാധിച്ചില്ല. ടർക്കിയിൽ ഞങ്ങൾക്ക് വേൾഡ് റിലേ ഉണ്ടായിരുന്നു പോളണ്ടിൽ വെച്ചിട്ട്, അവിടെ പോകാൻ സാധിച്ചില്ല. പിന്നെ ഞങ്ങൾക്ക് ടർക്കിയിൽ ഒരു ഇന്റർനാഷണൽ റിലേ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോകാൻ സാധിച്ചില്ല. എല്ലായിടത്തും ഫ്ലൈറ്റ് ക്യാൻസലായി. അങ്ങനെ വളരെ ഞങ്ങളുടെ മെൻസ് റിലേ ടീം ക്വാളിഫൈ ചെയ്യുമോ എന്ന് പോലും സംശയത്തിൽ ഇരിക്കുന്ന സമയത്താണ് ദൈവത്തിന്റെ വലിയ കരുണ, ദൈവം ഞങ്ങളോട് കരുണ കാണിക്കുകയും ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ 16-ാം റാങ്ക് 13-ാം റാങ്കായി മാറുകയും ഞങ്ങൾക്ക് അങ്ങനെ ഒളിമ്പിക്സിലേക്ക് ഞങ്ങൾ അങ്ങനെ മെൻസ് റിലേ ടീം ക്വാളിഫൈ ചെയ്യുകയും ചെയ്തത്. അങ്ങനെ പിന്നെ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ വർഷം തന്നെ ഒരുപാട് ഇഞ്ചറിയിലൂടെ കടന്നുപോയൊരു വർഷമായിരുന്നു ഈ വർഷം. അങ്ങനെ ഒരു ഇഞ്ചറി വന്നു, അതിന്റെ പുറകെ മറ്റൊരു ഇഞ്ചറി വന്നു. അങ്ങനെ എന്റെ കോച്ച് അവസാനം ഈ ഒരു 4-5 ആഴ്ച മുമ്പ് എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ ഈ വർഷം ഇനി ഒരു ലാസ്റ്റ് ഒരു വർഷം ഒന്നും ചെയ്യാതെ നീ ഇപ്പോഴും ജീവനോടെ ഉണ്ടോ? എനിക്ക് അതിശയാവും, എനിക്ക് ഞാൻ സർപ്രൈസ്ഡ് ആണെന്ന് ഞങ്ങളുടെ ഇവിടുത്തെ കോച്ച് പറഞ്ഞ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അത് അപ്പോൾ ഞാൻ അപ്പോൾ അങ്ങനെ ആലോചിക്കായിരുന്നു, ഞാൻ ഒരു അത്ഭുതമാണ് ഇങ്ങനെ ഞാൻ നിൽക്കുന്നത് എന്നുള്ളത്. ഞാൻ ഇഞ്ചുറി ആയി, ഞാൻ അങ്ങനെ ഹാർഡായിട്ടുള്ള പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലോ, അത് ഇഞ്ചുറി കാരണം പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അവസാനം ദൈവം ഞാൻ പറഞ്ഞ പോലെ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു, എനിക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ, കരുണ ലഭിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഇനിയും കൂടുതലായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതൊരു വേൾഡ് സ്റ്റേജ് ആണ്. ഔസേപ്പ് ഞങ്ങൾ പറഞ്ഞ പോലെ ഒരു വലിയ ഒരു പൊസിഷനിലാണ് ഇപ്പം എല്ലാവരും അറിയുന്ന ഒരു പൊസിഷനിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ചെറിയൊരു കാര്യം പോലും ദൈവത്തിന്റെ സാക്ഷ്യത്തെ അത് ദോഷകരമായി ബാധിക്കും, ദൈവജനത്തിന്റെ സാക്ഷ്യത്തെ. അപ്പോൾ അതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാ കാര്യവും ദൈവനാമത്തിനായിട്ട് ചെയ്യുവാനും ദൈവത്തിന്റെ നാമം ഉയർത്തുവാൻ വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഇത് വലിയൊരു അവസരമാണ്, ദൈവത്തെ ഉയർത്തുവാനും ദൈവത്തിന്റെ പേര് ഉയർത്തുവാനുള്ള അവസരമാണ്. അത് ഏറ്റവും ഏറ്റവും നന്നായി തന്നെ അത് ചെയ്യാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അതിനൊരു മടി ഉണ്ടാവാതിരിക്കാനും ഭയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഞങ്ങൾ ടീമിനെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഞാൻ 2019 ഞങ്ങള് മിക്സഡിലെ ഓടാൻ പോകുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അപ്പോൾ ഒരു വേൾഡ് സ്റ്റേജിൽ ഓടാൻ പോകുന്നത്, എൻ്റെ ഫസ്റ്റ് ഓട്ടോ ആണത്. പക്ഷേ ഞാൻ ഭയങ്കര തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു അത്ലറ്റ് ആയിരുന്നു ഞാൻ. കാരണം എൻ്റെ ഫസ്റ്റ് ഓട്ടോ ആണ്. കൂടെയുള്ളവരൊക്കെ ഏഷ്യൻ ഗെയിംസ് ഒക്കെ ഓടി മെഡൽ വന്നവർ, അങ്ങനെ പഴയ കഴിഞ്ഞ വർഷത്തെ ഒളിമ്പിക്സ് ഓടിയവരൊക്കെയാണ് എൻ്റെ കൂടെ ഓടുന്നവർ. എന്നാൽ ഞാൻ ആദ്യമായിട്ടൊരു വേൾഡ് സ്റ്റേജിൽ വരികയാണ്. അപ്പം ഞാൻ ഈ അമേരിക്കയിലുള്ള അത്ലറ്റ്സിനെയും പിന്നെ ആഫ്രിക്കൻ അത്ലറ്റ്സിനെയൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന ആദ്യ ചിന്ത എന്ന് പറയുന്നത് ഇസ്രായേൽ മക്കൾക്ക് വന്ന അതേ ചിന്തയാണ്. എനിക്ക് എന്നെ തന്നെ വെട്ടിക്കിളി, അങ്ങനെ ഒരു വളരെ വളരെ ചെറിയൊരു ആളായിട്ടാണ് തോന്നിയത്. എന്നാൽ അവരെയൊക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സ്റ്റേജിൽ ഞങ്ങൾ ഫൈനലിൽ കയറുന്നത്. കെനിയ, നബീബിയ, അങ്ങനെ പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും തോൽപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളെയും അങ്ങനെ വലിയ വലിയ ടീമുകളെ തോൽപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ അന്ന് ഫൈനലിൽ കയറുന്നത്. അപ്പോൾ
അങ്ങനെ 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 നമ്മൾ ചെറുതായിരിക്കും, നമ്മൾ ബലഹീനായിരിക്കും. ആ ദൈവത്തിന്റെ വലിയൊരു ദൈവം നമുക്ക് വിജയം സമ്മാനിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവരൊന്നും നമ്മുടെ മുമ്പിൽ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലായ ഒരു സന്ദർഭമാണത്. വളരെ സന്തോഷമുണ്ടായിരുന്ന ഒരു സന്ദർഭമാണ് ഇന്ത്യൻ ടീമിനെ ഫൈനലിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നത്. അപ്പോ ഞങ്ങൾ ടീമിനെ ഓർത്ത് എല്ലാവരും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കണം. കാരണം അവസാന നിമിഷം വരെ മത്സരമുള്ള ഒരു ഇവന്റ് ആണ് 400 റിലേ എന്ന് പറയുന്നത്. ഒരുപാട് അത്ലറ്റ്സ് കൂടെ കൂടി ഓടുന്ന ഇവന്റ് ആണ് 400 റിലേ എന്ന് പറയുന്നത്. ഞങ്ങൾ അശക്തരായ മനുഷ്യരാണ്, കാരണം ഇന്ത്യക്കാർ പൊതുവെ അശക്തരാണ്. മറ്റുള്ളവരുടെ മുമ്പില് ഒരു തട്ട് തട്ടിയാൽ ഞങ്ങൾ തെറിച്ചു പോകും. അപ്പോ അങ്ങനെ ഇടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും ഈ റിലേ ടീമിൽ, കാരണം കൂടെ ഓടുന്നുണ്ട്. അപ്പോ അങ്ങനെയൊന്നും പറ്റാതെ ഞങ്ങളുടെ ടീം ശക്തരായി നിൽക്കുവാനും അത് ദൈവത്തിന്റെ വലിയ കൃപയുണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. പിന്നെ ഇഞ്ചുറി ഒന്നും വരാതെ ഞങ്ങൾക്ക് ആ സ്റ്റേജിൽ ഒന്ന് നിൽക്കുവാനും ഞങ്ങളുടെ മാക്സിമം പെർഫോമൻസ് അതിൽ കൊണ്ടുവരുവാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ ഈ കൊറോണന്റെ വലിയൊരു പ്രശ്നമുണ്ട്. കാരണം കൊറോണന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പോകുന്നവർക്ക് പ്രത്യേക നിരീക്ഷണമാണ് ഉള്ളത്. 3 ദിവസത്തെ ഐസൊലേഷൻ ഉണ്ട്. ഇന്നലെ തൊട്ട് ഞങ്ങൾക്ക് ഇനി 2 ആഴ്ചത്തേക്ക് എല്ലാ ദിവസവും ആന്റിജൻ ടെസ്റ്റ് RT-PCR ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തെങ്കിലും സിംറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസിറ്റീവോ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഡീപ്പോർട്ട് ചെയ്യാന്നാണ് നിയമം. അപ്പോ ഒന്ന് സംഭവിക്കാതിരിക്കാനും ദൈവത്തിന്റെ ഇത്രയും നാളുള്ള ദൈവത്തിന്റെ കരുതൽ ഇനിയും ഉണ്ടാവാൻ വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാന് ഫസ്റ്റ് ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം ഇതുവരെ പുറത്തുപോലും ഇറങ്ങാതെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ളിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോ ഇനി ഞങ്ങൾ വേൾഡിലേക്ക് ഇറങ്ങുകയാണ്, പുറം ലോകത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോ ഒരു ഒരു ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. പിന്നെ ഇന്ന് ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച എല്ലാ സംഘാടകർക്കും എന്റെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. എനിക്ക് ഇവിടെ ഇതിൽ കടന്നു വന്ന എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. ഇനിയും പ്രാർത്ഥന തുടരണമെന്ന് അപേക്ഷിക്കുകയാണ്. എന്നെ ഓർത്തും പ്രത്യേകിച്ച് ഞങ്ങളുടെ ടീംമേറ്റ്സിനെ ഓർത്തും വേണ്ടി പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി പറയട്ടെ, ദൈവനാമത്തിന് മഹത്വത്തിനായിട്ട് വേണ്ടി എല്ലാ കാര്യങ്ങളും തീരുവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു.